നമസ്കാരം ഏവർക്കും. ഡോൺസ് ക്ലാഷ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ വീഡിയോ താഴെ കമന്റുകൾ വന്നിരുന്നു, ഞാൻ ശ്രദ്ധിക്കാതെ പോയതാണ്. ശ്രമിക്കുക, പെട്ടെന്ന് ഇടാൻ സാധിച്ചില്ല, കുറച്ച് വൈകിപ്പോയി വീഡിയോ ഇടാൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് തന്നെയാണ്, കാരണം സന്ദേശ് ചിങ്കൻ എന്ന താരത്തെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു ഒഫീഷ്യൽ റിസൾട്ട് വന്നിട്ടില്ല. സ്പോർട്സ് കിട എന്നൊരു വെബ്സൈറ്റ് ആണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് ഈ ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. കൊൽക്കത്ത അത്ലറ്റിക്കോ, ശ്രമിക്കണം, അമർത്തോമാർ കൊൽക്കത്ത എന്ന നമ്മുടെ ISL ടീമിൽ തന്നെ സന്ദേശ് സിംഗിനെ റിക്രൂട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ. അദ്ദേഹത്തെ എന്ത് വില കൊടുത്തും സ്വന്തമാക്കാനാണ് അമർത്തോമാർ കൊൽക്കത്ത ഇറങ്ങുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിലെ എല്ലാ ആരാധകരും ഇതിനെതിരെ ശബ്ദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഭാഗത്തു നിന്നും ഇതിൻ്റെ ആയിട്ട് എന്താണ് അവരുടെ തീരുമാനം, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ നമുക്ക് അടിച്ച് ആക്ഷേപിക്കാൻ സാധിക്കില്ല. പക്ഷെ എങ്കിൽ കൂടി ഇങ്ങനെ ഒരു വിവരം വരുമ്പോൾ നമ്മളെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വെറുതെ ഇരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും വലിയ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ചെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജിലോ അല്ലെങ്കിൽ അക്കൗണ്ടിലൊക്കെ പോയി ഒന്ന് മെസ്സേജ് അയക്കുക, സന്ദേശ് ഇങ്ങനെ വിട്ടുകൊടുക്കരുത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ നേട്ടത്തോട് തന്നെയാണ്. ആരാധകർ ഇല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഇത്രത്തോളം വളരുവാനോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മൂർച്ചയിലേക്ക് എത്തിക്കാനോ സാധിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ ടീം എങ്ങനെ ഇരിക്കണം എന്നും, ഈ ടീമിന്റെ പ്രകടനത്തെ കുറിച്ചുള്ള വിലയിരുത്താനുള്ള അവകാശവും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് 100% ഉണ്ട്. സന്ദേശ് സിംഗൻ എന്ന പ്ലെയർ പോയി കഴിഞ്ഞാൽ നമ്മളൊരു നെടുന്തോട് തന്നെയാണ് നഷ്ടപ്പെടുക എന്നുള്ളത് യാതൊരു സംശയമില്ല. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് റിക്രൂട്ട് ചെയ്യുന്നു എന്ന് കേട്ട നമ്മുടെ അനസ് എടത്തോടിക വരികയാണ് എന്ന് നമ്മൾ അറിഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ നമ്മൾ 100% സപ്പോർട്ട് ചെയ്യും. മാനേജ്മെന്റിന്റെ കാര്യത്തിൽ വളരെ അഭിനന്ദാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് റിക്രൂട്ട് ചെയ്യുന്ന അനസ് എടത്തോടിക റിക്രൂട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലാൽഗുവാത്താര, അനസ് എടത്തോടിക, സന്ദേശ് സിംഗൻ എന്നുള്ള ഒരു ബിഗ് ഡിഫൻസിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കൂ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു നമ്മൾ എല്ലാവരും മാനേജ്മെന്റിനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ നമ്മൾ വളരെ നിരാശപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം ഇപ്പോൾ വളരെ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, തംബോയ് എന്നുള്ള ഒരു നമ്മുടെ അറിയാം അസിസ്റ്റന്റ് കോച്ചാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു നോർത്ത് ഈസ്റ്റ് കാരനായതുകൊണ്ട് തന്നെ നോർത്ത് ഈസ്റ്റ് പ്ലെയേഴ്സിനെ വളരെ കൂടുതൽ റിക്രൂട്ട് ചെയ്യുവാനായിരിക്കും അദ്ദേഹം ഇന്ത്യൻ താരങ്ങളെ അധികം സെല്ല് ചെയ്യാനുള്ള തീരുമാനത്തേക്ക് നീങ്ങുന്നത് എന്ന് എനിക്ക് ഒരു പേഴ്സണലി തോന്നുന്നുണ്ട്. അദ്ദേഹം നോർത്ത് ഈസ്റ്റിലെ കുറേ പ്ലെയേഴ്സിനെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന മലയാള താരങ്ങളോ അല്ലെങ്കിൽ നല്ല കഴിവുള്ള പ്ലെയേഴ്സിനെയോ നമുക്ക് റിക്രൂട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഉള്ള പ്ലെയേഴ്സിനെ നിലനിർത്താൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെന്റിന് സാധിക്കില്ല എന്ന് പറയുന്നത് വളരെ നിരാശപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ എല്ലാ ആരാധകരും ഇതിനോട് പ്രതികരിക്കണം. ഇപ്പോൾ പ്രതികരിച്ചാലേ അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നും അദ്ദേഹം വിട്ടു എന്നുള്ള ഒരു ന്യൂസ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന് തെരുവിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ആരാധകർ 100% പ്രതികരിക്കണം. ATK എന്ന ടീമിലേക്ക് സന്ദേശ് ടിങ്ങ് ഒരിക്കലും പോകാൻ പാടില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് കേൾക്കുമ്പോൾ സന്ദേശ് ടിങ്ങിന്റെ മുഖം 100% വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടും സന്ദേശ് ടിങ്ങ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിൽക്കുക തന്നെ വേണം എന്ന് വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ വിട്ടു എന്നും പറയുന്നില്ല. അവരുടെ ഒരു തീരുമാനം നമുക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ തീരുമാനം നമുക്ക് വന്നു കഴിഞ്ഞാൽ 100% നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഇതിനോട് പ്രതികരിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ന്യൂസുമായി അല്ലെങ്കിൽ സന്ദേശ് ജിങ്കന്റെ ഈ വിവരത്തിന്റെ ഫൈനലൈസ് ആയിട്ടുള്ള വിവരവുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ന്യൂസുമായി മറ്റൊരു അറിയുമായി കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ.